ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും 4ാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മറ്റു കൂട്ടുകാരിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. ലാംഗ്വേജ് ഓഫ് ബേർഡ്സ്. ഇനി നമുക്ക് ഇന്നടുത്ത ഭാഗം ഒന്ന് വായിക്കാം. ഇവൻ You protected my little children from cold and rain, and I wish to do something for you. Tell me what I can do for you. Ivan was surprised to see a talking bird. Ivan answered, You know our language? Will you teach me your language, the language of birds? Stay with me for some days and you shall know it as we do. Ivan remained in the forest for a few days. He learned the language of birds from the mother bird. Ivan returned home happily. അപ്പോൾ ഇവൻ ആ കുരുവി കുഞ്ഞുങ്ങളെ മഴയിൽ നിന്ന് രക്ഷിച്ചു അല്ലേ. അമ്മക്കുരുവി അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അമ്മക്കുരുവി വന്നു. എന്നിട്ട് അമ്മക്കുരുവി ഇവാനോട് നന്ദി പറഞ്ഞു. എന്താണ് പറഞ്ഞത്? മഴയിൽ നിന്നും കാറ്റിൽ നിന്നൊക്കെ തണുപ്പിൽ നിന്നൊക്കെ നീ എൻ്റെ കുഞ്ഞുങ്ങളെ രക്ഷിച്ചു. എന്താണ് ഞാൻ നിനക്ക് ചെയ്തു തരേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ സംസാരിക്കുന്ന പക്ഷിയെ കണ്ടപ്പോൾ ഇവാന് അത്ഭുതം തോന്നി. അപ്പോൾ ഇവാൻ പറയാണ്, നിങ്ങളുടെ ഭാഷ, ഞങ്ങളുടെ ഭാഷ നിനക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇവാൻക്ക് അറിയില്ലല്ലോ. ഇവാന് പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ ഭാഷ പഠിക്കണം, പക്ഷികളുടെ ഈ ഭാഷ എനിക്ക് പഠിക്കണം, എനിക്ക് പഠിപ്പിച്ചു തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നീ ഇവിടെ കുറച്ച് ദിവസം നിൽക്കുകയാണെങ്കിൽ നിനക്ക് ഭാഷ പഠിപ്പിച്ചു തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ കാട്ടിൽ ഇവാൻ കുറച്ച് ദിവസങ്ങൾ താമസിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? പക്ഷിയുടെ അടുത്തുനിന്ന് ഭാഷയൊക്കെ പഠിച്ച് ഇവാൻ തിരിച്ച് വീട്ടിലേക്ക് പോയി. ടുഡേയ്സ് അസൈൻമെന്റ്സ്. റൈറ്റ് വേർഡ്സ് ഫ്രം ദ ലെറ്റർ ഓഫ് വേർഡ് കിങ്ഫിഷർ. Write concept map of weather. Activity 4 in textbook page number 77. Add more lines to weather song. Read the story. Kingfisher എന്ന വാക്ക് ഉപയോഗിച്ച് അതിൽ നിന്ന് നിങ്ങൾക്ക് എത്ര വാക്കുകൾ എഴുതാൻ കഴിയും? കിങ്, ഫിഷ്, നൈഫ്, ഇങ്ക്, ഹെർ, ഷീ, റിംഗ്, ഹി, ഹിസ്, സിൻ, ഇൻ, ഹെൻ, ഫിംഗർ. അതോടൊപ്പം നമ്മൾ വെതേഴ്സ് പഠിച്ചു. സണ്ണി, ക്ലൗഡി, റൈനി, വിൻഡി, സ്നോയി, ഫോഗി. കൺസെപ്റ്റ് മാപ്പ് ഓഫ് വെതർ. ഏതൊക്കെയാണ് വെതർ? സണ്ണി, ക്ലൗഡി, റൈനി, വിൻഡി, സ്നോയി, ഫോഗി. The sun goes up, up, up. The rain comes down, down, down. How is the weather? It's sunny, sunny, sunny. How is the weather? It's rainy, rainy, rainy. Add more lines. ഇനി എങ്ങനെ എഴുതാം? The cloud goes up, up, up. The fog goes down, down, down. How is the weather? It's cloudy, cloudy, cloudy. How is the weather? It's foggy, foggy, foggy. Activity 4. Match the pictures with corresponding words. First picture sunny, second picture rainy, third picture ക്ലൗഡി, ഫോർത്ത് പിക്ചർ ഫോഗി. ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും ആക്ടിവിറ്റീസ് ആണ് തന്നിട്ടുള്ളത്. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മറ്റു കൂട്ടുകാരിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. താങ്ക്